കുന്നംകുളത്തെ പുതുശ്ശേരിയിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ കൊലപാതകത്തിന് കാരണം സി പി എമ്മിനകത്തെ ഗുണ്ടാസംഘങ്ങളുടെ കുടിപ്പകയെന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. കൊലയാളികളിൽ ഒരാൾ അറിയപ്പെടുന്ന സി പി എം പ്രവർത്തകനാണ്. അർദ്ധരാത്രിയിൽ സ്വന്തം വീടിന് 7 കിലോമീറ്റർ അകലെയാണ് കൊല നടന്നത്. വസ്തുത മറച്ചുവെക്കാനാണ് സി പി എം സെക്രട്ടറി കോടിയേരിയും മന്ത്രി മൊയ്തീനും കുറ്റം സംഘപരിവാറിന്റെ തലയിൽ കെട്ടിവെക്കുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. തൃശൂർ കുന്നംകുളത്ത് പുതുശ്ശേരിയിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറി കൊല ചെയ്യപ്പെട്ടത് സി പി എമ്മിനകത്തെ ഗുണ്ടാസംഘങ്ങളുടെ കുടിപ്പകയെ തുടർന്നാണെന്ന് വ്യക്തം. കൊലയാളികളിൽ ഒരാൾ അറിയപ്പെടുന്ന സി പി എം പ്രവർത്തകൻ. അർദ്ധരാത്രിയിൽ സ്വന്തം വീടിന് 7 കിലോമീറ്റർ അകലെയാണ് കൊല നടന്നത്. വസ്തുത മറച്ചുവെക്കാനാണ് സി പി എം സെക്രട്ടറി കോടിയേരിയും മന്ത്രി മൊയ്തീനും കുറ്റം സംഘപരിവാറിന്റെ തലയിൽ കെട്ടിവെക്കുന്നത്. കുറ്റം ചെയ്തവർക്കെതിരെ ശക്തമായ നടപടിക്കാണ് സർക്കാർ തയ്യാറാവേണ്ടത്. ഈ വിഷയത്തിൽ കള്ളപ്രചാരണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. തൃശൂർ ചിറ്റിലങ്ങാട് വെച്ച് ഞായറാഴ്ച രാത്രി 11:30 സനൂപിനെ ഒരു സംഘം കൊലപ്പെടുത്തിയത്. സുഹൃത്തുക്കളായ 500 സി ഐ ടി യു തൊഴിലാളി ജിതിൻ, പുതുശ്ശേരി സ്വദേശിയായ സി പി എം പ്രവർത്തകൻ വിപിൻ എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മിഥുൻ എന്ന സുഹൃത്തിനെ വീട്ടിലേക്ക് കൊണ്ടുചെന്നാക്കുന്നതിനായാണ് ഇവർ സംഭവസ്ഥലത്തേക്ക് പോയത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു സംഘം ഇവരുമായി വാക്കേറ്റമുണ്ടാവുകയും ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയുമായിരുന്നു. സനൂപ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ഓണം ദിനത്തിൽ വെഞ്ഞാറമൂട്ടിൽ DYFI പ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ട് അധികം നാളായിട്ടില്ല. സി പി എം നേതാക്കളും പാർട്ടിയും എന്തു പറഞ്ഞാലും അവരുടെ ഭരണത്തിൽ തലസ്ഥാനത്ത് നടന്ന ഗുണ്ടാ മാഫിയ വിളയാട്ടത്തിന് സർക്കാരും പ്രതിക്കൂട്ടിൽ തന്നെയാണ്. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന ആക്രമണ രാഷ്ട്രീയത്തിൽ എന്നും ഒരു വിഭാഗത്ത് സി പി എം ഉണ്ടായിരുന്നു. ഇത് ചരിത്രമാണ്. ഇരയോ പ്രതിയോ ആയി സി പി എം കേരളത്തിലെ എല്ലാ ആക്രമ രാഷ്ട്രീയ കൊലകൾക്കും പിന്നിലുണ്ട്. തലസ്ഥാനത്ത് എങ്ങനെ ഇത്തരം ഒരു ആക്രമണം ഉണ്ടായി എന്നും കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതിന് കാരണമറിയാൻ കാസർഗോഡും കണ്ണൂരും നമ്മളൊന്ന് കണ്ണോടിക്കണം. കാസർഗോഡ് സി പി എം നടത്തിയ ഇരട്ടക്കൊലപാതകം ഇതിലും പൈശാചികമായിരുന്നു. ബൈക്കിൽ എത്തിയ രണ്ട് യുവാക്കളെ കാറിടിപ്പിച്ച് വീഴ്ത്തി തുടർന്ന് കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ച് തലയും ഉടലും കൈകളുമെല്ലാം വെട്ടി മാറ്റി കൊല്ലുകയായിരുന്നു. ഈ കേസിൽ പ്രതികളെ സംരക്ഷിക്കാൻ ഖജനാവിൽ നിന്നും കോടികളാണ് ചിലവാക്കിയത്. വക്കീലുമാരെ വരെ സർക്കാർ ചിലവിൽ ഏർപ്പാടാക്കി. ഷുക്കൂർ മുതൽ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധത്തിൽ വരെ യഥാർത്ഥ പ്രതികൾ ഇന്നും പാർട്ടിയുടെ ഉന്നതരിൽ സുരക്ഷിതരാണ്. ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ യഥാർത്ഥ പ്രതികളും സുരക്ഷിതരാണ്. ഈ കൊലപാതക രാഷ്ട്രീയത്തിന് അറുതി വരാൻ ഭരിക്കുന്ന സർക്കാർ തന്നെ ആദ്യം മുൻകൈയെടുക്കണം. ആര് കൊന്നാലും എല്ലാ കൊലപാതകവും തെറ്റാണെന്ന് സി പി എം പറയുന്ന കാലം വരെ പകരത്തിന് പകരമായി രാഷ്ട്രീയ കൊലകൾ നാടിനെ നടുക്കി തുടരും എന്നും ഏറ്റവും പുതിയ സംഭവം വ്യക്തമാക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.